ഹൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈഫ് മീഡിയ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലങ്ങളായി നമുക്കുണ്ടാകുന്ന ചുമ, അതുപോലെ തന്നെ ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ള വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിത് തയ്യാറാക്കാൻ ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം നാരങ്ങയാണ് വേണ്ടത്. പിന്നീട് നമുക്ക് വേണ്ട ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം. അതുപോലെ തന്നെ അതിനുശേഷം നമുക്ക് 2 അല്ലി വെളുത്തുള്ളി നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് വേണ്ടത് ഒരു ഏലക്കയും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ആവശ്യമുള്ള ഇതിനോട്ട് വേണ്ടത് കുരുമുളകാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും അളവിലുള്ള കുരുമുളക് നമുക്ക് ആവശ്യമുണ്ട്. ഇതിലോട്ട് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് അത് പറഞ്ഞു തരാം. നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവം തന്നെയാണത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഫ്രണ്ട്സ്, ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ചെറിയ കഷ്ണം ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയുമാണ്. ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചരച്ച വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. പിന്നീട് നമുക്കിത് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ഏലക്കയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലോട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പച്ചക്കുരുമുളകാണ് നല്ലത്. ഇനി പച്ചക്കുരുമുളക് കിട്ടാത്ത ഒരു ഉണക്ക കുരുമുളകും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടി നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിനുശേഷം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വെല്ലമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇതിലോട്ട് ഈ അളവിലുള്ള വെല്ലം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ അളവിലുള്ള ചായപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം നമ്മൾ 5 മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു അരിപ്പ എടുത്തിട്ട് ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കുക. കാരണം ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ ജലദോഷം മാറാനും അതുപോലെ തന്നെ കഫക്കെട്ട് മാറാനും അതുപോലെ തന്നെ തൊണ്ടവേദന, ഇതിനൊക്കെ നല്ലൊരു പരിഹാരം തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.